സ്വാഗതം. ദൈവം തന്നതാണ് നമുക്കുള്ളതെല്ലാം. സോ നമുക്കുള്ളത് ഇല്ലാത്തവരെ കണ്ടെത്തി കൊടുക്കുമ്പോൾ അതാണ് ചാരിറ്റി എന്ന് ക്രൈസ്റ്റാർമിയോടൊപ്പം നമുക്ക് ചാരിറ്റിയെ കുറിച്ച് ചിന്തിക്കാം. സുഖമല്ലേ? ഓ, എല്ലാവരും നല്ല സന്തോഷമായിട്ട് ഇരിക്കുന്നല്ലോ. നിങ്ങളുടെ മുഖത്ത് നോക്കുമ്പോൾ നല്ല സന്തോഷമുള്ള മുഖം, അത് കാണുമ്പോൾ സിസ്റ്ററിന് സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്ന് സിസ്റ്റർ നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത് ദാനധർമ്മത്തെക്കുറിച്ച്, ചാരിറ്റി, ദാനധർമ്മം. നിങ്ങൾക്കറിയാവോ ദാനധർമ്മം എന്നാന്ന്? അറിയാം. നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് അല്ലേ. ചെറുപ്പത്തിൽ ഞാൻ വീട്ടിലായിരുന്നപ്പോൾ എനിക്കൊരു 3-4 വയസ്സേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എല്ലാ മാസവും ഒരു ദിവസം കുറേ യാചകരില്ലേ, ബെഗേഴ്സ്, യാചകർ വരും. അപ്പോൾ ഒരു ദിവസമായിട്ട് അമ്മ അത് അവരോട് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വരുന്ന ദിവസം ഞങ്ങൾ മക്കളായ ഞങ്ങളെ കൊണ്ട് കുടിപ്പിക്കും, 10 രൂപയോ അരിയോ ഡ്രസ്സോ ഒക്കെ. അപ്പോൾ ഞാനത് ഇപ്പോഴും ഓർക്കുന്നു. ഞാൻ, എനിക്ക് വലിയ സന്തോഷം അവർക്ക് കൊടുക്കാൻ, ആ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വലിയ സന്തോഷമാണ്. അപ്പം എൻ്റെ വീട്ടിൽ അച്ചാച്ചന് എവിടെയെങ്കിലും ദൂരെ യാത്ര പോകുമ്പോൾ ഹോട്ടലിൽ നിന്നും ഫുഡ് കഴിക്കില്ല, ഭക്ഷണമൊന്നും കഴിക്കില്ല, അമ്മ അതെല്ലാം പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ രാവിലെ പോവുകയാണെങ്കിൽ വൈകുന്നേരം തിരിച്ചു വരണം, ഒരു ഫുഡ് കൊണ്ടുപോയാൽ പോരെ അല്ലേ, ഉച്ചയ്ക്കത്തെ ഫുഡ് ലഞ്ച് മാത്രം കൊണ്ടുപോയാൽ മതി. പക്ഷേ എൻ്റെ അച്ചാച്ചൻ 3 എണ്ണം കൊണ്ടുപോകും. അപ്പം ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, എന്തിനാണ് അമ്മയും, ഞാൻ കുഞ്ഞല്ലേ, അപ്പോൾ എനിക്ക് ചോദിക്കാൻ പേടിയാണ്, അച്ചാച്ചനോട് ചോദിക്കാൻ പേടിയായതുകൊണ്ട് ഞാൻ ഒന്നും വേണ്ടിയില്ല. അമ്മേ, എന്തിനാണ് ഈ അച്ചാച്ചന് 3 ഫുഡ് കൊടുക്കുന്നത്? അച്ചാച്ചൻ ഒരാളല്ലേ ഉള്ളൂ, ഒരു നേരം ഉച്ചയ്ക്കത്തെ കഴിച്ചാൽ പോരെ. പിന്നെ എന്തിനാ 3 ലഞ്ച് ഏലയ്ക്കകത്ത് പൊതിഞ്ഞ്, ലീവ്സ് ഇല്ലേ, വാഴയിലയില്ല, അറിയാത്തില്ല നിങ്ങൾക്ക് വാഴയില, വാഴയിലയ്ക്കകത്ത് ചോറ് പൊതിഞ്ഞ് 3 പൊതി അച്ചാച്ചന് കൊടുക്കും. അപ്പം എനിക്കിങ്ങനെ ഭയങ്കര സംശയമായി. പക്ഷേ അച്ചാച്ചനോട് ചോദിക്കാൻ പേടി. ഓ, അച്ചാച്ചൻ 3 പൊതിച്ചോറ് ഉണ്ണുവോ, അങ്ങനെ ചോദിക്കാനൊരു പേടി. അപ്പോൾ ഒരു ദിവസം ഞാൻ കുറച്ചുകൂടെ വലുതായപ്പം അച്ചാച്ചൻ്റെ കൂടെ പോകാൻ എനിക്കൊരു ഭാഗ്യം കിട്ടി. അച്ചാച്ചൻ എന്നെ കൂടെ കൊണ്ടുപോയി, എൻ്റെ മൂത്ത ചേച്ചിയെ കെട്ടിച്ച സ്ഥലത്ത് കൊണ്ടുപോയി യാത്രയ്ക്ക് പോവുക. അപ്പോൾ ബസ് സ്റ്റാൻഡിൽ ചെന്നു, ബസ് സ്റ്റാൻഡിൽ ചെന്നപ്പോൾ അച്ചാച്ചനെ പൊതിക്കാതെ എടുത്തു, 1 പൊതി എൻ്റെ ഇതെന്ന്. അപ്പോൾ ഞാൻ ഓർത്ത്, ഇപ്പോൾ കാപ്പ് കുടിച്ചതല്ലേ ഉള്ളൂ, എന്തിനാ ഇപ്പോഴും എനിക്ക് ഇപ്പോൾ ചോറൊന്നും സമയമായിട്ടില്ലല്ലോ. അപ്പോൾ അങ്ങ് സൈഡിൽ കൂടി, ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിൽ കൂടി അങ്ങനെ പോയിട്ട് ഒരു പാവപ്പെട്ട ഒരു സ്ത്രീ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അതിന് കുഷ്ഠമാണ്, കൈയില്ല, 2 കൈയുമില്ല, ഇങ്ങനെ ഇവിടെ മാത്രമേ ഉള്ളൂ. എന്നോട് പറഞ്ഞു, അതിന് കൊടുക്കാൻ പറഞ്ഞു ആ ചോറ്. ആ പൊതി കൊടുത്തു, എനിക്ക് ഭയങ്കര സന്തോഷമായി. ഹായ് അച്ചാച്ചൻ, ഇതിന് വേണ്ടിയായിരുന്നു അല്ലേ അച്ചാച്ചൻ ഈ ദാനധർമ്മം ചെയ്യുന്നത്? പക്ഷേ ഒരുപാട് അനുഗ്രഹം ഞങ്ങളുടെ കുടുംബത്തിന് ഈശോ തന്നിട്ടുണ്ട്. ഈ ദാനധർമ്മം കൂടി, നമ്മുടെ ദാനധർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ചെയ്ത പാപങ്ങൾക്കും കൂടെ പരിഹാരമാകും. നമ്മൾ ഒരുപാട് സിന്നൊക്കെ ചെയ്യലേ, അപ്പോൾ അതൊക്കെ ദാനധർമ്മം കൊണ്ട്. അപ്പോൾ ഞാൻ സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ക്ലാസ്സിൽ 60 കുട്ടികളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഈ ദാനധർമ്മത്തെക്കുറിച്ച് കാറ്റിക്കിസം ക്ലാസ് ഉണ്ട്. ഞാൻ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, നിങ്ങൾ ദാനധർമ്മം ചെയ്യണം, നിങ്ങളുടെ ബർത്ത്ഡേ വരുമ്പം, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെന്തെങ്കിലും മാരേജോ അല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേ, നിങ്ങളുടെ പിറന്നാൾ വരുമ്പം
വലിയ ഘോഷമായിരിക്കും അല്ലേ? വലിയ സെലിബ്രേഷനൊക്കെ ചെയ്യും, നല്ല ഉടുപ്പ് മേടിക്കും, കൂട്ടുകാരൊക്കെ വരും, കേക്ക് കട്ട് ചെയ്യും, ഫുഡൊക്കെ കൊടുക്കും, അങ്ങനെ വലിയ സെലിബ്രേഷൻ ആയിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഒരു പ്രാവശ്യം നിങ്ങൾ ആ പൈസ ചാരിറ്റി ബോക്സിൽ ഇടണം, എത്രയാണെന്നുള്ളത് നിങ്ങൾ ഒരു സാക്രിഫൈസ് ചെയ്യാവോ, ദൈവം ഒരുപാട് അനുഗ്രഹം നിങ്ങൾക്ക് നൽകും, നിങ്ങൾക്ക് അതിനുള്ള കൃപകളൊക്കെ ദൈവം തരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ പറയുന്നതിൻ്റെ പിറ്റേ ദിവസം ഒരു കൊച്ചിൻ്റെ ബർത്ത്ഡേയാണ്. അപ്പോൾ അവളുടെ അപ്പനും അമ്മയും ഡോക്ടേഴ്സാണ്, വലിയ പണക്കാരാണ്. ഈ ഒരു കുട്ടി മാത്രമേ ഉള്ളൂ, പെൺകുട്ടി. അപ്പോൾ അവൾ എന്നോട് വന്ന് പറഞ്ഞു, സിസ്റ്ററേ നാളെ എൻ്റെ ബർത്ത്ഡേയാണ്. ആ അതിനെന്തേ? അപ്പോൾ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്, വീട്ടിൽ വലിയ സെലിബ്രേഷനാണ്, പപ്പയുടെ കൂട്ടുകാരെ വിളിക്കുന്നുണ്ട്, മമ്മി ഡോക്ടറല്ലേ, മമ്മിയുടെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ട്, വലിയ 10,000 രൂപയുടെ സെലിബ്രേഷനാണ് എന്ന് എന്നോട് പറഞ്ഞു. അതെല്ലാം അറേഞ്ച് ചെയ്ത് ഞാൻ ഇനി ചെന്ന് പറഞ്ഞു, ധൈര്യപൂർവ്വം കൊച്ചിന് ധൈര്യം ഉണ്ടെങ്കിൽ ചെന്ന് പറ, എനിക്ക് ഈ പ്രാവശ്യം ബർത്ത്ഡേ എല്ലാ വർഷവും സെലിബ്രേറ്റ് ചെയ്യുന്നതല്ലേ, ഈ വർഷം എനിക്ക് ബർത്ത്ഡേ സെലിബ്രേഷൻ വേണ്ട, നമുക്കൊരു പാവപ്പെട്ട ഒരു കുട്ടിയെ സഹായിക്കാം പപ്പ. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് പേടിയാണ്, എല്ലാം ശരിയായി, ടെറസെല്ലാം ക്ലീൻ ചെയ്ത് പന്തലൊക്കെ ഇട്ടു, എല്ലാം പ്ലാനും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ധൈര്യപൂർവ്വം കൊച്ചു പോയി പറഞ്ഞു, ഒരു കുഴപ്പം ഉണ്ടാകില്ലെന്ന് പറഞ്ഞു. അപ്പം ഇവക്കൊരു പേടിയുണ്ട്, 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണെന്ന് ഓർക്കണം. ഇവളുടെ ഗ്രാൻഡ് മദർക്ക് ക്യാൻസർ അസുഖമുണ്ട്, ക്യാൻസർ, അത് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ഗ്രാൻഡ് മദറിന് അവരുടെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിൻ്റെ ഈ ചെറിയ സാക്രിഫൈസ് നീ ഗ്രാൻഡ് മദറിന് വേണ്ടി കാഴ്ചവെക്കുക, എന്നിട്ട് ഈ സാക്രിഫൈസ് ചെയ്യുക, അമ്മയ്ക്ക് സൗഖ്യം കിട്ടുമെന്ന് പറഞ്ഞു. കിട്ടുമോ സിസ്റ്ററേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ടും കിട്ടും, നീ പ്രാർത്ഥിച്ച് നോക്ക്. ഇവിടെ വീട്ടിൽ ചെന്നു, അന്ന് രാത്രി ചെന്നു, ഒരു സന്തോഷമൊന്നുമില്ല. അപ്പം മമ്മി ചോദിച്ചു, എടി നാളെ നിൻ്റെ ബർത്ത്ഡേ അല്ലേ, കുടുംബം മേടിക്കാൻ പോകണ്ടേ? അപ്പം അവളിങ്ങനെ മോകനെയാക്കി, എന്ത് വേണ്ട വേണ്ട, ഏ എന്ത് പറ്റി? അപ്പം അവളിങ്ങനെ പറഞ്ഞു, ഇന്ന് ഈ പ്രാവശ്യം എനിക്ക് ബർത്ത്ഡേ സെലിബ്രേഷൻ വേണ്ട, നമുക്ക് പാവപ്പെട്ട ഒരു കുട്ടിയെ സഹായിക്കാം മമ്മി. ഏ ഇതാര് നിന്നോട് പറഞ്ഞു? അപ്പോൾ അവൾ പറഞ്ഞു, എന്നെ പഠിപ്പിച്ച ടീച്ചർ പറഞ്ഞതാ. നേരം ആ രാത്രി തന്നെ ടീച്ചർ ഫോൺ വിളിച്ചു, എന്താ സിസ്റ്ററെ ഇങ്ങനെ ഇവള് ബർത്ത്ഡേ കോഷം വേണ്ടെന്ന്? അപ്പം ഞാൻ പറഞ്ഞു, ക്ലാസ്സിൽ ഇങ്ങനെ ക്യാറ്റിക്കിസം ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഓക്കെ നല്ല കാര്യം, ഇവളാണെങ്കിൽ അതൊക്കെ വലിയ ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. ആ പ്രാവശ്യത്തെ സെലിബ്രേഷനൊന്നുമില്ല, ഇവൾക്ക് ഇച്ചിരി സങ്കടമൊക്കെ ഉണ്ട് മനസ്സിലായി, എന്നാലും അവളത് കാഴ്ചവെച്ചു ഈശോട് പറഞ്ഞു. അപ്പോൾ അവൾ ഈശോട് പറഞ്ഞു, എൻ്റെ ഗ്രാൻഡ് മദറിൻ്റെ അസുഖം ഒന്ന് ക്യാൻസറാണ്, ഫസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞു, ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പനും അമ്മയും ഡോക്ടറാണ്, അവർക്ക് എല്ലാ മെഡിസിനും അറിയാം, പക്ഷെ അവർ കുറേ നാൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് അതിന് കുറവൊന്നും ഉണ്ടായില്ല. ഇവളുടെ ഈ സാക്രിഫൈസും ഇവൾ പ്രാർത്ഥിച്ചു, ഈശോയെ എനിക്ക് ഈ അനുഗ്രഹം തരണം. കൊച്ചു കുട്ടിയാന്ന് ഓർക്കണം, 4ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. അവള് പ്രാർത്ഥിച്ചു. ആ പ്രാവശ്യം പപ്പായും മമ്മിയും പറഞ്ഞു, എന്നാൽ സെലിബ്രേഷൻ വേണ്ട, സെലിബ്രേഷൻ ഇല്ല, സാധാരണ ഫ്രണ്ട്സിനെ ആരെയും വിളിച്ചില്ല, അന്ന് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു, തിരിച്ചു പോന്നു. അവള് ക്ലാസ്സിലൂടി വന്നു എൻ്റെ അടുത്ത്, രാവിലെ തന്നെ വന്നു, സിസ്റ്ററേ ജയിച്ചു എന്ന് പറഞ്ഞു. ഏ എന്താ കാര്യം? അപ്പോൾ ഞാൻ പപ്പായോടും മമ്മിയോടും പറഞ്ഞു, അവർ എങ്ങനെ ചെയ്തു? വെരി ഗുഡ്. ദിവസങ്ങൾ അങ്ങനെയൊക്കെ കടന്നുപോയി, ട്രീറ്റ്മെൻ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒരു 6 മാസം കഴിഞ്ഞു, പക്ഷേ അതിന് ഒന്നും അറിഞ്ഞില്ല. 6 മാസം കഴിഞ്ഞ് ഇവരൊരു ധ്യാനത്തിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ധ്യാനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നു, പ്രാർത്ഥിച്ചു. അപ്പം ഈ അമ്മച്ചിയോട് പ്രാർത്ഥിച്ച ഒരാൾ പറഞ്ഞു, നിങ്ങളുടെ കുടുംബത്തിലെ ഒരു സാക്രിഫൈസ് കൊണ്ട് ഈശോ പ്രസാദിച്ചിരിക്കുന്നു, നിങ്ങളുടെ ഈ കൊച്ചിൻ്റെ ചെറിയ കൊച്ചിൻ്റെ സാക്രിഫൈസ് ആരാന്നൊന്നും ഇവർക്കറിയത്തില്ലല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞു, ഞാൻ എൻ്റെ കൊച്ചുമോള് ബർത്ത്ഡേ സെലിബ്രേഷൻ വേണ്ടെന്ന് പറഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. ഓക്കെ, പ്രാർത്ഥിച്ചു, അനുഗ്രഹമൊക്കെ മേടിച്ചു, പിന്നെ ഇവർ ടെസ്റ്റ് ചെയ്തു, ക്യാൻസർ ഇല്ല. ഈശോ വലിയ ബ്ലെസ്സിങ് കൊടുത്തു, അവിടെ സൗഖ്യം കൊടുത്തു. ഈ ചെറിയ കൊച്ചിൻ്റെ സാക്രിഫൈസ് മൂലം ആ കുടുംബത്തിന് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങൾ, ഇപ്പം നിങ്ങൾക്ക് ഐസ്ക്രീം തിന്നാൻ ഇഷ്ടമായിരിക്കാം, ചോക്ലേറ്റ് മേടിക്കുന്നുണ്ടായിരിക്കാം, ഒരു ചെറിയ ചാരിറ്റി ബോക്സ് വീട്ടിൽ വെക്കണം, ഇത് ഇന്നത്തെ എൻ്റെ സാക്രിഫൈസാണ്, ഞാൻ അതിൻ്റെ അകത്ത് സൂക്ഷിച്ച് വെക്കും കുറച്ച് പൈസ. വെക്കാൻ പറ്റിയല്ലേ നിങ്ങൾക്ക്? അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വെക്കാൻ പറ്റിയല്ലേ? നിങ്ങൾക്ക് ചിലപ്പോൾ പോക്കറ്റ് മണി തരുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില പൈസ തരുന്നതായിരിക്കും, അതാണ് കുറച്ചെടുത്ത് ഈ ബോക്സിലോട്ട് എടുത്തില്ലേ? അത് ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്, ചാരിറ്റി, ദാനധർമ്മം. പിന്നെ അതുപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട് നിങ്ങളോട്. ഒരിടവകയിൽ ആ ചേട്ടനൊരു സാറാണ്. അപ്പം സ്കൂളിൽ ഒരുപാട് വർക്കുകളുണ്ട്, എച്ച്എമ്മാണ്, പ്രിൻസിപ്പളാണ്. അപ്പോൾ ഈ പള്ളിയുടെ ആ വർഷത്തെ പള്ളിയുടെ കൈക്കാരനായിട്ട് എലക്ട് ചെയ്തു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്കത് ചെയ്യാൻ പറ്റത്തില്ല, ചെയ്യാൻ എനിക്ക് സമയമില്ല എന്നൊക്കെ പറഞ്ഞു. എന്നാലും എല്ലാവരും കൂടെ ചേട്ടൻ സമ്മതിച്ചു.
ഒരു വർഷത്തെ ട്രസ്റ്റി, ഇവിടെ നിങ്ങൾക്കറിയത്തില്ല ഇവിടുത്തെ ട്രസ്റ്റി ആരാന്ന് അറിയത്തില്ല, എന്നാൽ ആ പള്ളിയിലെ ട്രസ്റ്റി ആയി ചേട്ടന്. പക്ഷെ വീട്ടിൽ വരാൻ ഒട്ടും സമയമില്ല, പ്രാർത്ഥന വീട്ടിലെ പ്രാർത്ഥന മുടങ്ങി. അവനെ ഭാര്യ എപ്പോഴും പറയും നിങ്ങൾക്ക് എപ്പോഴും പുറത്തോട്ടുള്ള, അതിൻ്റെ വൈഫ് പറയും പിള്ളേരെ നോക്കുന്നില്ല, അങ്ങനെ ഒരുപാട് കംപ്ലൈൻറ്റ്. പക്ഷേ ആ ഒരു വർഷം ഈ കുഞ്ഞുങ്ങൾ വലിയ മെമ്മറി പവറൊന്നും അല്ല ഉള്ള കുഞ്ഞുങ്ങളല്ല, ഇവർ ട്യൂഷന് പോകുന്നുണ്ട് എന്ത് എങ്കിലും ഈ കുഞ്ഞുങ്ങൾ പഠിക്കാൻ വെച്ചാൽ ആവറേജ് ചില സബ്ജക്റ്റ് തോക്കും, അല്ലെങ്കിൽ പപ്പ ഇരുന്ന് പഠിപ്പിച്ചാൽ പോലും ഈ കുഞ്ഞുങ്ങൾ തോക്കും. മാസ്റ്ററാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പക്ഷേ കുഞ്ഞുങ്ങളെ അത്രയും നോക്കാൻ ടൈമില്ല. പള്ളിയുമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പള്ളിയുമായിട്ട് ചെയ്തു പോകുന്നത്, രാത്രി ഒരു 11 മണി കഴിഞ്ഞാലേ വീട്ടിൽ വരുവുള്ളൂ. അപ്പോൾ ഒരു ദിവസം ഈ സാറിൻ്റെ കെട്ടിയോള് വൈഫ് ഭാര്യ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, സിസ്റ്റർ ഇങ്ങനെയൊക്കെയാണ് വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്, പിള്ളേരെ നോക്കാൻ പറ്റുന്നില്ല, ചേട്ടൻ കൃത്യമായ സമയത്ത് വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു പള്ളിക്ക് വേണ്ടിയല്ലേ, ഈശോയ്ക്ക് വേണ്ടിയല്ലേ ചെയ്യുന്നത്, അതൊക്കെ ശരിയായിക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു വർഷം, അല്ലെങ്കിൽ ഈ ചേട്ടൻ കൈക്കാരനാകുന്നതിന് മുന്നേ എന്നും കുഞ്ഞുങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ രോഗമാണ്, ഒന്നെങ്കിൽ പനി അല്ലെങ്കിൽ ഛർദി അല്ലെങ്കിൽ കോൾഡ് എന്നും ആശുപത്രി കൊണ്ടുപോകണം. ഈ ഈശോയ്ക്ക് വേണ്ടിയിട്ടുള്ള സമയം ചെലവഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു വർഷം ഒരു ദിവസം പോലും കുഞ്ഞുങ്ങളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട വന്നില്ല, അവർ പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ചേച്ചി വന്നതിനോട് പറഞ്ഞു, സിസ്റ്റർ എന്താണെന്നറിയത്തില്ല എൻ്റെ ചേട്ടന് വീട്ടിൽ വരാൻ സമയമില്ലെങ്കിലും എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായി നടക്കുന്നു. ആ ഒരു വർഷം കഴിഞ്ഞ് ചേട്ടൻ്റെ സ്ഥാനം മാറി, ട്രസ്റ്റി സ്ഥാനം മാറി, ചേട്ടന് ഫ്രീ ഉണ്ട്. ഇടയ്ക്ക് കൊച്ചിന് രോഗം വരുന്നു, പഠിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ചേച്ചി വന്ന് പറയുക, എൻ്റെ സിസ്റ്ററെ ആ ട്രസ്റ്റി ആയിരുന്നാൽ മതിയായിരുന്നു, എല്ലാം കറക്റ്റായിട്ട് നടന്നു പോയിരുന്നു. ഇപ്പം ആ സ്ഥാനത്തുനിന്ന് മാറിയപ്പം എല്ലാത്തിനും കുറച്ച് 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 കാര്യങ്ങൾ വരിക ഉണ്ടോ. ദാനധർമ്മം, ചേട്ടൻ്റെ സമയം, നമ്മൾ പൈസ മാത്രമല്ല കൊടുക്കേണ്ടത്, സമയം. നമ്മൾ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂൾ ക്ലാസ്സിൽ പഠിക്കുകയല്ലാത്തൊരു കുട്ടിയുണ്ട്, ഇതൊന്ന് പറഞ്ഞു തരാമെന്ന് ചോദിച്ചോ, പോടോട്ട് ഞാൻ പറഞ്ഞു തരികയല്ലോ. നോ, ആ നിങ്ങളുടെ സമയം ചിലവഴിക്കണം. ആ നീ എനിക്കറിയത്തില്ലേ, അല്ലെങ്കിൽ നീ ഇന്നലെ വന്നില്ലായിരുന്നല്ലേ, അവധിയിൽ ചുട്ടിയായിരുന്നല്ലേ, അപ്പം നോട്ടൊക്കെ പറഞ്ഞു കൊടുക്കാൻ. കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും. ഇപ്പം പൈസയായിട്ട് തന്നെ കൊടുക്കണമെന്നില്ല, നിങ്ങളുടെ സമയം നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. അത് ചെയ്തില്ലേ നിങ്ങൾക്ക്? ഇപ്പം നോട്ട്, നോട്ട് എഴുതാൻ അവൻ വന്നില്ല, അവന് സ്പീഡ്, ടീച്ചർ നോട്ട് സ്പീഡിൽ പറഞ്ഞു കൊടുത്തു, അപ്പോൾ അവന് കിട്ടുന്നില്ല. നിന്നെ നിങ്ങളെ തോണ്ടും, പോവും, ഇണ്ടാതിരിക്കുന്നു നിങ്ങൾ, അങ്ങനെ പറയല്ല. എന്താ ആ ഫ്രീ ടൈമിൽ നിങ്ങളുടെ നോട്ട് കാണിച്ചു കൊടുക്കത്തില്ലേ നിങ്ങൾക്ക്? അത് വലിയൊരു നല്ല പ്രവൃത്തിയില്ല, ദാനത അതൊക്കെ ദാനധർമ്മത്തിൽപ്പെടുന്നതാണ്. നിങ്ങളുടെ സമയം, നല്ല വാക്കുകൾ പറയാൻ. അപ്പോൾ നിങ്ങളെ ഉപദ്രവിച്ചവരോട് അല്ലെങ്കിൽ നിങ്ങളെ അടിച്ചിട്ടോടി ആ തിരിച്ചടിക്കരുത്. ഇതൊക്കെ നിങ്ങളുടെ ആ സമയവും വാക്കും കഴിവുകളും എല്ലാം ഉപയോഗിക്കുന്ന ദാനധർമ്മം. അല്ലെങ്കിൽ എനിക്ക് പൈസയൊന്നുമില്ല, എനിക്ക് സഹായിക്കാൻ ആരെയും പറ്റിയല്ല, എൻ്റെ ബർത്ത്ഡേക്ക് വലിയ സെലിബ്രേഷനൊന്നും വീട്ടിലില്ല, പിന്നെ എങ്ങനെയാണ് സിസ്റ്ററെ ഞാൻ സാക്രിഫൈസ് ചെയ്യുന്നത്? നോ, അങ്ങനെയല്ല. നമ്മുടെ കഴിവുകൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം. ഇപ്പം മാത്സൊക്കെ ടോപ്പായിട്ടുള്ള, ഇംഗ്ലീഷൊക്കെ ടോപ്പായിട്ടുള്ള കുട്ടികളില്ലേ ക്ലാസ്സിൽ? നിങ്ങളിൽ പലരും കാണുമായിരിക്കും അങ്ങനെ അല്ലേ, കുഞ്ഞുങ്ങളിലെ നന്നായിട്ട് ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്നത് പ്രൊനൗൺസിയേഷനായിട്ട്. അപ്പോൾ അടുത്തിരിക്കുന്ന കുട്ടിക്ക് ഒന്നുമില്ല, അപ്പം ഒന്നും പറയാൻ അറിയത്തില്ല, അപ്പം രണ്ടുമൂന്ന് വാക്കുകളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയാലേ പറ്റും അല്ലേ, മിടുക്കര്. അപ്പോൾ അങ്ങനെ നമുക്ക് ചെയ്യാം. അപ്പോൾ അതും ദാനധർമ്മമാണ്. നല്ല വാക്കുകൾ പറയാനാണ്, ചിലരൊക്കെ ബാഡ് വേർഡ്സൊക്കെ പറയും, ഞാൻ ഇനി ബാഡ് വേർഡ്സ് പറയില്ല, നല്ല കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ. അതും നമുക്ക് പറ്റും അല്ലേ. അപ്പം നമുക്ക് ഒരു നിമിഷം എല്ലാവരും ഒന്ന് കണ്ണുകൾ അടച്ച് കൈകൂപ്പിക്കേ, അവിടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, ഉണ്ണീശോയെ, എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ, എന്നെ ദാനധർമ്മം പഠിപ്പിക്കണമേ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ എന്നെ അനുഗ്രഹിക്കണമേ, ആമേൻ. ചാരിറ്റിയിലൂടെ കണ്ടെത്തുന്ന ആനന്ദം അത് വർണ്ണിക്കാൻ പറ്റത്തില്ല. ഒരു അനുഭവം ഇതാ. ഹലോ, മൈ നെയിം ഈസ് അവീർ. ഐ ആം ഇൻ 5th standard ആൻഡ് മൈ ഫാദർ, മദർ ആൻഡ് സിസ്റ്റർ, വി ഫോർ ലിവ് ടുഗെദർ. ദെൻ ഐ ആം ഹിയർ ടു ഷെയർ മൈ എക്സ്പീരിയൻസ്. വെൻ ഐ ഹാഡ് വെന്റ് ടു ക്രൈസ്തർമി റിട്രീറ്റ്, വി ഓൺ ദ സെക്കൻഡ് ഡേ ആർ സിസ്റ്റർ ഹാഡ് ഗിവൻ അസ് എ ഹോം വർക്ക്. സോ വി ഐ വാസ് റൈറ്റിംഗ് ഇറ്റ്. ദെൻ at that time somebody called me
but I could not figure out who it was. Then I looked the whole building, but I didn't see anybody. Then a thought came to mind that it was Jesus who called me, and I prayed and until then a dream came saying that you have to show mercy to poor and kids of orphanages and to help them and show mercy to them. ദാനധർമ്മം ചെയ്യുന്ന മനസ്സുണ്ടാകാൻ വചനത്തിന്റെ ബേസ് ആവശ്യമാണ്. ഇതാ ഈ വചനം ശ്രദ്ധിക്കൂ. സുഭാഷിതങ്ങൾ 19:17. ദരിദ്രരോട് ദയ കാണിക്കുന്നവൻ കർത്താവിനാണ് കടം കൊടുക്കുന്നത്, അവിടുന്ന് ആ കടം വീട്ടും. ഇല്ലാത്തവരെ കണ്ടെത്തി ഉള്ളത് പങ്കുവെക്കാൻ ഇനി നമുക്ക് ശ്രദ്ധിക്കാം. ഓക്കെ, ബൈ. Spirit to the risen Jesus Christ we belong.